ഹായ്, വെൽക്കം ടു ബേബി ഷെഫ് ദിൽഫു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക മുട്ട തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. കുറച്ച് വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ സവോള, പച്ചമുളക്, പിന്നെ ഒരു മുട്ടയും. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെക്കേണ്ടത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വെണ്ടയ്ക്ക മുട്ടത്തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാന് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ ഓണാക്കാം. ആദ്യം ഇപ്പോൾ ഏകദേശം നമ്മൾ സ്റ്റൗവിൽ വെച്ച പാത്രം ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഉപ്പ് പുരട്ടി ഈ വെണ്ടയ്ക്ക ഈ ഒഴിച്ചു വെച്ച ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കണം. അപ്പോൾ ഇത് എടുത്തു വെച്ചപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ഉപ്പ് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ പുരട്ടാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം കുറച്ചേ ഇട്ടിട്ടുള്ളൂ, വളരെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൽ ഉപ്പിടണം. എന്നിട്ട് ഇത് വേറൊരു അടുപ്പിലേക്ക് മാറ്റി ഒരു ചെറിയ ഫ്രൈ പാൻ വെച്ചിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് തയ്യാറാക്കാം. അപ്പുറത്തെ അടുപ്പത്ത് വെണ്ടയ്ക്ക ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം അധികം എടുക്കണ്ടെന്ന് ഓർത്തിട്ടാണ് 2 പാത്രം വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്താലും മതി. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാൻ വേണ്ടി ഈ ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ അടുത്തതായിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതൊന്ന് സോട്ട് ചെയ്യണം. അതിൽ പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് കടുക് പൊട്ടി സവോളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഫ്രൈ ആവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സവോളയും പച്ചമുളകും കൂടെ അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നമ്മൾ നേരത്തെ വെണ്ടയ്ക്കയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടണമെന്ന് നിർബന്ധമില്ല. ഞാൻ വെണ്ടയ്ക്കയിൽ ഇടാത്തതുകൊണ്ടാണ് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടുന്നത്. മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഒരു 1/4 ടീസ്പൂണ് മതി കുരുമുളക് പൊടി. എരിവ് വേണം കൂടുതലെന്നുള്ളവർക്ക്, പച്ചമുളകിൻ്റെ എരിവ് പോരാന്നുള്ളവർക്കാണ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടേണ്ടത്. അത് ഓപ്ഷണലാണ്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് തേങ്ങ ഒതുക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. നന്നായി വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൊരിയുന്നത് വരെ ഇളക്കുക. അത് മൊരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുളക് കുത്തിയത്, ചില്ലി ഫ്ലേക്സ് ഒരു 1/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ എരിവിനനുസരിച്ചാണ് ഇടേണ്ടത്. അധികം എരിവ് വേണ്ടാത്തവർ ഇടണമെന്നില്ല. അതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ 3 തരം മുളക് ഇട്ടിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ്, അതേപോലെ കുരുമുളക്, പിന്നെ പച്ചമുളക്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കുറയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു മുട്ട ഉടച്ചൊഴിക്കണം. എന്നിട്ട് ഈ മുട്ട നന്നായിട്ട് ചിക്കി
ഇതിനോട് യോജിപ്പിക്കുക. അതിൻ്റെ കൂടെ നമ്മളുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്താൽ, അല്ലെങ്കിൽ ഇത് ആ പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ വെണ്ടയ്ക്കക്കൂട്ട് ഈ പാത്രത്തിലോട്ടോ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ അപ്പുറത്ത് വെച്ചേക്കുന്ന പാത്രമാണ്, വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രമാണ് കുറച്ചുകൂടി വലുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ മുട്ട ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ ഈ കൂട്ടിനെ നമ്മളെ വെണ്ടയ്ക്കയുടെ കൂട്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് നിങ്ങൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഓണിയൻ, പച്ചമുളക് ഇങ്ങനെ ഓരോന്ന് ഓർഡറിനനുസരിച്ച് ഈ വെണ്ടയ്ക്കയിലോട്ട് തന്നെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ വലിയ പാത്രത്തിൽ ഏകദേശം വെണ്ടയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്താൽ അതിനൊരു വേറെ ടേസ്റ്റ് ഉണ്ട്. അതല്ലാതെ വെറുതെ വേവിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ നമുക്കെല്ലാവർക്കും ഇങ്ങനെ കുറച്ച് ഫ്രൈ ആയിട്ടുള്ള ടേസ്റ്റാണ് ഇഷ്ടം. ഇങ്ങനെ ഫ്രൈ ആകുമ്പോൾ അതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ഓയിലൊക്കെ കൂടുതലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും പക്ഷെ നല്ല രുചിയാണിത്. ഹെൽത്തി എന്ന് പറഞ്ഞിട്ടല്ലെങ്കിൽ തന്നെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടേസ്റ്റാണ് മുന്നിൽ നോക്കുന്നത്. ഇനി ഇത് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് അതിനകത്ത് ഫ്രൈ ആവാൻ കുറച്ചുകൂടി കുറവുള്ളതുകൊണ്ടാണ് ഇത്തിരി കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ ബാക്കി ഉണ്ടാക്കി വെച്ച മുട്ടക്കൂട്ട് ഇതിനകത്തേക്ക് ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം ഒരു മണത്തിന്. അതും ഓപ്ഷണലാണ്, ഗരം മസാല വേണ്ടെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കണമെന്നില്ല. അപ്പോൾ ഈസി ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മുട്ടത്തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ രുചികരമായൊരു വിഭവമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇത്രയും ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയം, ഇതിന് കുറച്ച് സമയം വേണ്ടി വന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കഴിഞ്ഞാൽ തന്നെ ഈ മുട്ടക്കൂട്ടങ്ങ് അതിനകത്തേക്ക് ഇടാം. അല്ലെങ്കിൽ വെണ്ടയ്ക്ക വെന്ത് വരുമ്പോൾ തന്നെ 1 by 1 ആയിട്ട് ഓരോ ഇൻഗ്രീഡിയൻസും നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക മൊരിയുന്നതോട് കൂടിയാണ് ഇതും റെഡിയാവും. ഇത്രയും മൊരിയണം എന്നുള്ളവർക്ക് മാത്രമേ ഇത്രയും സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി എരിവ്, ഉപ്പ് എല്ലാം പാകത്തിനായിട്ടുള്ള വെണ്ടയ്ക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. കുട്ടികൾക്കൊക്കെ ചോറിൻ്റെ കൂടെ കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കുറച്ച് എരിവ് കുറച്ചിട്ടാൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഒഴിവാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക്, അങ്ങനെ ഓരോന്ന് 3 തരം മുളകുകൾ ഇടണമെന്നില്ല. അങ്ങനെ ഒഴിവാക്കിയിട്ട് എരിവ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ള എരിവാക്കിയിട്ട് കൂടി ഉണ്ടാക്കാവുന്നതാണ്. ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. താങ്ക് യു വെരി മച്ച്.